ഹായ്, നമസ്കാരം. എല്ലാവർക്കും രാഖീസ് വണ്ടർലാൻഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകാം, ഇന്നൊരു റെസിപ്പി വീഡിയോയോ ബ്ലോഗോ ബ്യൂട്ടി ബ്ലോഗോ ഒന്നുമല്ല. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഒരുപാട് പേർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വാട്സപ്പിലൂടെയും ഇമെയിലൂടെയും ഒക്കെ ഒരുപാട് പേർ എന്നോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, എന്തുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്തതെന്ന്. സോ അതിനുള്ള ഒരു ആൻസറുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം, 2021 ഓഗസ്റ്റ് മുതലാണ് നമ്മുടെ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ പറ്റാതിരുന്നത്. 2021 എല്ലാവരെയും പോലെ തന്നെ എനിക്കും സങ്കടവും സന്തോഷവും നിറഞ്ഞ ഒരു വർഷമായിരുന്നു. എൻ്റെ സന്തോഷവും സങ്കടങ്ങളും എല്ലാം ഷെയർ ചെയ്യാനായിട്ട് ഒരു ലൈഫ് പാർട്ണർ എൻ്റെ ലൈഫിൽ വന്ന വർഷമായിരുന്നു 2021. എന്നാൽ മറ്റൊരു വിഷമം നിറഞ്ഞ കാര്യം എന്നാൽ എൻ്റെ അച്ഛന് ഒരു ചെറിയൊരു ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. സോ 2021 ജൂലൈ ലാസ്റ്റ് ഓഗസ്റ്റ് ആയപ്പോൾ അച്ഛൻ്റെ സിറ്റുവേഷൻ കുറച്ചുകൂടെ വേഴ്സ് ആവുകയും അച്ഛനെ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഏകദേശം ഒരു 6-7 ദിവസം അച്ഛൻ ICUവിൽ തന്നെയായിരുന്നു. സോ ഹോസ്പിറ്റലും വീടുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കുകയായിരുന്നു ഞങ്ങളെല്ലാവരും. സോ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ എടുക്കുവാനോ അല്ലെങ്കിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുവാനോ ഒന്നുമുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. അച്ഛൻ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് ഏകദേശം 2 ആഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ എൻഗേജ്മെൻ്റ് ആയിരുന്നു. സോ എൻ്റെ എൻഗേജ്മെൻറ്റും കല്യാണവും ഒന്നും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല, കാരണം നമ്മളിത് മുൻപ് തന്നെ തീരുമാനിച്ചിരുന്നതായിരുന്നു. സോ എൻഗേജ്മെൻറ്റ് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ ഞാനും അമ്മയും ചേച്ചിയും കൂടിയാണ് എല്ലാം ഓടി നടന്ന് ചെയ്തിരുന്നത്. നമ്മൾ ആക്ച്വലി എൻഗേജ്മെൻറ്റ് പാലക്കാട് വെച്ച് നടത്തണമെന്നായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അച്ഛന് ട്രാവൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എൻഗേജ്മെൻറ്റ് തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തിയത്. നിങ്ങളെല്ലാവരും എൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ കണ്ടു കാണുമായിരിക്കും. അത് കഴിഞ്ഞ് പിന്നീട് ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ഓണം വ്ലോഗ് ആയിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിരുന്നു. പിന്നീട് കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ വീഡിയോസ് എടുക്കുകയും അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുകയുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ കല്യാണത്തിന് മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ആയിരുന്നു എൻ്റെ സേവ് ദ ഡേറ്റ് വീഡിയോ. എൻ്റെ എൻഗേജ്മെൻറ്റും കല്യാണവും തമ്മിൽ വലിയ ഗ്യാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല, കഷ്ടിച്ച് 2 മാസത്തെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ ഈ 2 മാസത്തിനുള്ളിലായിരുന്നു കല്യാണത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, അതായത് ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക, ഓർണമെന്റ്സ് എടുക്കുക, പിന്നെ നമ്മൾ മണ്ഡപം ബുക്ക് ചെയ്യുക, കാറ്ററിംഗ് ബുക്ക് ചെയ്യുക, വെള്ളിപാത്രങ്ങൾ വാങ്ങുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സോ അതിനൊക്കെ ഞാനും അമ്മയും ചേച്ചിയും കൂടെ ആയിരുന്നു ഓടി നടന്നുകൊണ്ടിരുന്നത്, കാരണം അച്ഛനെ അധികം ട്രാവൽ ചെയ്യിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പാടില്ലായിരുന്നു. പിന്നീട് കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യം തന്നെ എൻ്റെ ഈ ലാപ്ടോപ്സും കാര്യങ്ങളും ഒന്നും ഞാൻ പാലക്കാട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല അവിടെ എനിക്ക് ഇൻ്റർനെറ്റിൻ്റെ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സോ ഞാൻ തിരുവനന്തപുരത്ത് വരുന്ന സമയത്തായിരുന്നു വീഡിയോസൊക്കെ എടുക്കുകയും വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. ചില വീഡിയോസൊക്കെ ഞാൻ ഷെഡ്യൂൾ ചെയ്തിടുമായിരുന്നു. സോ അങ്ങനെയാണ് ഇത്രയും മാസങ്ങൾ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നത്. സോ എൻ്റെ രാഖീസ് വണ്ടർലാൻഡ് എന്ന യൂട്യൂബ് ചാനലിലെ ഫാമിലി മെമ്പേഴ്സായ നിങ്ങളോട് ഞാൻ ആദ്യം തന്നെ ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്. ഐ എം സോ സോറി, എനിക്ക് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത് ഈ റീസൺസ് ഒക്കെ കൊണ്ടായിരുന്നു. സോ അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ചാനലിൽ 3 ദിവസം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും വീഡിയോസ് കാണുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക, നിങ്ങൾ വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, അതായത് വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ നിങ്ങൾ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സോ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. പിന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് സിമ്പിൾ റെസിപ്പീസ് ഫോർ ബിഗിനേഴ്സ് എന്ന ടൈറ്റിൽ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ അതൊക്കെ നിങ്ങളിൽ പലർക്കും യൂസ്ഫുൾ ആണെന്ന് അറിഞ്ഞത് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും സിമ്പിൾ റെസിപ്പീസ് ഫോർ ബിഗിനേഴ്സ് എന്ന ടൈറ്റിൽ ഞാൻ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ പ്ലീസ് നിങ്ങൾ എല്ലാവരും വീഡിയോസ് കാണുക. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ബോർ അടിച്ചില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ വൺസ് അഗെയിൻ, 3 ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് ചിലപ്പോൾ റെസിപ്പി ആയിരിക്കാം, ചിലപ്പോൾ ഒരു വ്ലോഗ് ആയിരിക്കാം, ചിലപ്പോൾ ഷോർട്ട് വീഡിയോസ് ആയിരിക്കാം, ചിലപ്പോൾ ബ്യൂട്ടി ടിപ്സ് ആയിരിക്കാം. സോ 3 ദിവസം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.